ടു മൈൻഡ് ബ്ലോയിങ് കിഡ്സ് 3ാം ക്ലാസ്സിലെ ഇംഗ്ലീഷ് അവസാന ചാപ്റ്റർ നോക്കാം കേട്ടോ. ഇതിൻ്റെ ഒരു അർത്ഥം ഞാൻ പറഞ്ഞു തന്നിട്ടില്ലായിരുന്നു നിങ്ങൾക്ക്. അപ്പോൾ ഇതിൻ്റെ ഫുൾ മീനിങ് ഇതിനകത്ത് പറയുന്നുണ്ട് കേട്ടോ. കറക്റ്റ് വേർഡ് മീനിങ്ങും അതുപോലെ തന്നെ എന്താണ് എന്നുള്ളത് കേട്ടോ. അപ്പോൾ ദ ബേർഡ് എന്നാണ് നമ്മുടെ ചാപ്റ്ററിൻ്റെ പേര്. ലുക്ക് അറ്റ് ദ പിക്ചർ കെയർഫുള്ളി. നോക്കിക്കേ, നല്ലൊരു പാർട്ടി പിക്ചറാണ് കാണുന്നത് അല്ലേ. ബർത്ത്ഡേ പാർട്ടിയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. നോക്കാം എന്തൊക്കെയാണ്. വാട്ട് ഡു യു സീ ഇൻ ദ പിക്ചർ? എന്താണ് നിങ്ങൾ ഇതിനകത്ത് കാണുന്നത്? നമ്മൾ ബലൂൺസ്, കേക്ക്, ക്യാൻഡീസ്, ഫ്ലവേഴ്സ്, ഓൾ ആർ വെരി ഹാപ്പി അല്ലേ. എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് കാണുന്നുണ്ട്. വാട്ട് ഒക്കേഷൻ ഡു യു സെലിബ്രേറ്റ് അറ്റ് ഹോം? എന്തെല്ലാം പരിപാടികളാണ് നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ സെലിബ്രേറ്റ് ചെയ്യാറുള്ളത്? നമ്മുടെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യും, പിന്നെയോ ആനിവേഴ്സറി സെലിബ്രേറ്റ് ചെയ്യും, അതൊക്കെയാണ് ചോദിക്കുന്നത് കേട്ടോ. ഡു യു ഗിവ് പ്രസൻറ്റ്സ് ഓൺ സച്ച് ഒക്കേഷൻസ്? നിങ്ങൾ ഗിഫ്റ്റൊക്കെ കൊടുക്കാറുണ്ടോ? യെസ്, ഓഫ് കോഴ്സ് ഗിഫ്റ്റ് കൊടുക്കാറുണ്ട് അല്ലേ. അപ്പോൾ ദ ഗിഫ്റ്റ്, അതാണ് നമ്മുടെ ചാപ്റ്റർ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇറ്റ് വാസ് സെറോസ് ബർത്ത്ഡേ. അപ്പോൾ ആരാണ്? സെറോ എന്ന് പറയുന്ന ഒരാളുടെ കുട്ടിയുടെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. ഹി റിസീവ്ഡ് മെനി പ്രസൻറ്റ്സ്. ഒരുപാട് പ്രസൻറ്റ്സ് അവന് കിട്ടി. ബട്ട് ദ പ്രസൻറ്റ്സ് ഹിസ് അങ്കിൾ ഗേവ് ഹിം ആസ് വാസ് എ ഡിഫറെൻറ്റ് വൺ. അവൻ്റെ അങ്കിൾ കൊടുത്തിട്ടുള്ള ഒരു പ്രസൻറ്റ് എന്ന് പറയുന്നത് ഒരു ഡിഫറെൻറ്റ് വൺ ആയിരുന്നു. എന്താണ്? വ്യത്യസ്തമായ ഒന്നായിരുന്നു. ഹി തോട്ട് ഇറ്റ് വാസ് മോർ ഇൻട്രസ്റ്റിംഗ് ദാൻ ദി റെസ്റ്റ്. അവൻ വിചാരിച്ചു, മറ്റുള്ളതിനേക്കാളൊക്കെ ഇത് കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആണ്, കൂടുതൽ ഇഷ്ടമുള്ളതാണ്, അല്ലെങ്കിൽ ഇൻട്രസ്റ്റിംഗ് ആണ്, അവനൊരു താല്പര്യമുള്ളതാണ്. കാരണം എന്താ? ഇറ്റ് വാസ് എ ട്രാപ്പ് ഫോർ ക്യാച്ചിങ് ബേർഡ്സ്. അതൊരു ബേർഡ്സിനെ ക്യാച്ച് ചെയ്യാനുള്ളൊരു ട്രാപ്പായിരുന്നു. എന്ന് പറഞ്ഞാൽ എന്താ? നിങ്ങളുടെ വീട്ടിൽ എലിക്കണിയൊക്കെ കണ്ടിട്ടുണ്ടാവും നിങ്ങൾ അല്ലേ, എലിനെ പിടിക്കാനുള്ള ട്രാപ്പ്. അതുപോലെ ബേർഡ്സിനെ പിടിക്കാനുള്ള ഒരെണ്ണമായിരുന്നു അവന് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആരാ കൊടുത്തത്? അവൻ്റെ അങ്കിള്, ഹിസ് അങ്കിൾ. സെറോ വാസ് വെരി ഹാപ്പി. അവൻ ഭയങ്കര ഹാപ്പിയായി. ഹി റാൻ ഇൻ ടു ദ ഹൗസ് ടു ഷോ ഹിസ് മദർ ദ ട്രാപ്പ്. കണ്ട, അവൻ ഓടി വന്ന് അവൻ്റെ അമ്മയ്ക്ക് ഇത് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് അവൻ അങ്ങോട്ട് വീട്ടിനകത്തേക്ക് ഓടിപ്പോയി. പിന്നെ നമുക്ക് ഈ പിക്ചറിൽ കാണാം, ഹി വാസ് വെരി ഹാപ്പി. ബട്ട് ഹിസ് മദർ സെഡ്, പക്ഷേ അവൻ്റെ അമ്മ അത്ര ഹാപ്പി അല്ല. ഇറ്റ്സ് നോട്ട് എ ഗുഡ് പ്ലേ തിങ്. ഇതൊരു നല്ലൊരു കളിക്കുന്ന സാധനമല്ല. ഇങ്ങനെ പക്ഷികളെ പിടിക്കുക എന്നൊക്കെ പറഞ്ഞാൽ നല്ലതാണ്. വാട്ട് ഡു യു വോണ്ട് ടു ഡു വിത്ത് ദിസ് ബേർഡ്സ്? അപ്പോൾ നീ ഇതുമായിട്ട് പിടിച്ചിട്ടുള്ള ഈ ഒരു ബേർഡ്സിനെയൊക്കെ കൊണ്ട് നീ എന്ത് ചെയ്യാനാണ്? വൈ ഡു യു വോണ്ട് ടു ട്രാപ്പ് ദം? എന്തിനാണ് അവയെ ട്രാപ്പ് ചെയ്യുന്നത് അല്ലേ? വൈ ഡു യു വോണ്ട് ടു ട്രാപ്പ് ദം? എന്തിനാണ് അവരെ നമ്മൾ ട്രാപ്പ് ചെയ്യുന്നത്? അതാ ചോദിക്കുന്നത്. ഐ എം ഗോയിങ് ടു കീപ് ദം ഇൻ എ കേജ്, സെറോ സെഡ്. എന്താ പറഞ്ഞത്? ഞാൻ അവരെ ഒരു കേജിനകത്ത്, കൂടിനകത്തേക്ക് ആക്കാൻ പോവുകയാണ്. ദേ വിൽ സിങ് ഫോർ മീ ആൻഡ് ഐ വിൽ ഫീഡ് ദം. അവർ എനിക്ക് വേണ്ടി പാട്ട് പാടും, ഞാൻ അവർക്ക് ഭക്ഷണവും നൽകും. അതാണ് പറഞ്ഞത്. വാട്ട് വാസ് ദ പ്രസൻറ്റ് സെറോ ഗോട്ട് ഫ്രം ഹിസ് അങ്കിൾ? അതൊക്കെ നിങ്ങളിപ്പോൾ കണ്ടല്ലോ അല്ലേ, എന്താണ് കൊടുത്തത് എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി. അപ്പോൾ ദ ട്രാപ്പ്. സെറോ കളക്റ്റഡ് സം സീഡ്സ്. അവൻ ഇനി ബേർഡ്സിനെ പിടിക്കാൻ പോവാണ്. അവന് കുറച്ച് സീഡ്സ് ഒക്കെ ഇവിടെ ഇട്ടിട്ടുണ്ട്. അവിടെ ഒരു ട്രാപ്പ് വെച്ചിട്ടുണ്ട്. ബേർഡ്സിനെ പിടിക്കാൻ പോവാണ്. അവന് മാറി നിൽക്കുകയാണ്. അപ്പോൾ കുറച്ച് സീഡ്സ്, വിത്തുകളൊക്കെ എന്ത് ചെയ്തു? കളക്ട് ചെയ്തു. ഹി സ്കാറ്റേർഡ് ദം ഓൺ ദ ബോർഡ് ഓഫ് ദ ട്രാപ്പ് ആൻഡ് സെറ്റ് ഇൻ ദ ബാക്ക് യാർഡ്. ബാക്ക് യാർഡിലാണ് ബേർഡ്സൊക്കെ വരാറുള്ളത്, അതായത് വീടിൻ്റെ പുറം വശത്ത്. അപ്പോൾ അവിടെ അവൻ എന്ത് ചെയ്തു? ഈ സാധനമൊക്കെ സെറ്റ് ചെയ്ത് കുറച്ച് വിത്തൊക്കെ വിത്തെന്ന് വെച്ചാൽ പക്ഷികൾ കഴിക്കുന്ന നമ്മൾ നെല്ല്, അരി, അത്തരത്തിലുള്ളതൊക്കെ, മനസ്സിലായോ? അതൊക്കെ അവിടെ ഇങ്ങനെ വിതറി കൊടുത്തു. അതിനോട് തൊട്ടടുത്ത്, കാരണം പക്ഷികൾ ഇങ്ങനെ കഴിച്ച് അതിനകത്തേക്ക് വരണം, അപ്പോഴാണ് അതിൻ്റെ ഉള്ളിൽ കുടുങ്ങിപ്പോവുക. അങ്ങനെയൊക്കെ ചെയ്തു. ഹി സ്റ്റുഡ് ദർ വെയിറ്റിംഗ് ഫോർ ദ ബേർഡ്സ്. അവന് അവിടെ നിന്നു, എന്ത്? ബേർഡ്സിനെ വെയിറ്റ് ചെയ്തിട്ട്. പക്ഷെ അവൻ കാണുന്ന സ്ഥലത്താണ് നിന്നത്, അല്ല, അവന് ഒളിച്ചാണ് നിൽക്കുന്നത് അല്ലേ. ബട്ട് ദ ബേർഡ്സ് വേർ സ്കെയർഡ് ഓഫ് ഹിം. പക്ഷേ അവനെ എന്ത് ചെയ്തു? അവനെ കണ്ടിട്ട് ബേർഡ്സൊക്കെ പേടിച്ചു. ദേ വുഡ് നോട്ട് കം നിയർ ദ ട്രാപ്പ്. അവരാരും അതിനടുത്തേക്ക് വന്നില്ല. സോ സെറോ ലെഫ്റ്റ് ദ ട്രാപ്പ് ഇൻ ദ ബാക്ക് യാർഡ് ആൻഡ് വെൻറ്റ് ഇൻസൈഡ് ദ ഹൗസ്. അങ്ങനെ അവൻ എന്ത് ചെയ്തു? കുറേ നേരമൊക്കെ നോക്കിയിരുന്നിട്ട് പിന്നെ അതവിടെ വെച്ചിട്ട് അവൻ്റെ വീടിനകത്തേക്ക് പോയി. ഓക്കെ, അതാണ് ഈ പിക്ചറിനകത്ത് കാണുന്നത് കേട്ടോ. ഓക്കെ, ഹാർട്ട് ബീറ്റ്സ്. ആഫ്റ്റർ ഡിന്നർ ഹി റാൻ ഈഗർലി ടു ലുക്ക് അറ്റ് ദി ട്രാപ്പ്. എന്തെങ്കിലും ഒരു സാധനം വെച്ചാൽ നമുക്ക് അങ്ങനെയായിരിക്കും, അത് എന്ത് സംഭവിച്ചു നോക്കാനൊരാഗ്രഹം ഉണ്ടാകും. അതുപോലെ ഡിന്നറൊക്കെ കഴിച്ചിട്ട്, രാത്രി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അവൻ ഈഗർലി ടു ലുക്ക് അറ്റ് ദി ട്രാപ്പ്. ട്രാപ്പിനടുത്തേക്ക് ചെന്നു. ഇറ്റ് വാസ് ഷൗട്ട്. അതെന്തായിരുന്നു? ഷൗട്ടല്ല, ഷട്ടാണ് കേട്ടോ. ഞാൻ ഉണ്ടെന്ന് കരുതിയിട്ട് പറയുന്നത്. ഷൗട്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കര ശബ്ദം ഉണ്ടായി എന്നാണ്. ഇതല്ല. ഷട്ട് എന്ന് പറഞ്ഞാൽ അടഞ്ഞിരുന്നു. ഷട്ട് അപ്പ്.
നിൻ്റെ വായ അടയ്ക്കൂ എന്നാണ് പറയുന്നത്. ഓക്കെ. ഹി സോ എ ലിറ്റിൽ ബേർഡ് ബീറ്റിംഗ് ഇറ്റ്സ് വിങ്സ് എഗെയിൻസ്റ്റ് ദ ബാർഡ്സ്. അപ്പോൾ അതിനകത്ത് ഒരു കുഞ്ഞു ബേർഡ് ഇങ്ങനെ ചിറകിട്ടടിക്കുന്നുണ്ട്. സെറോ ടുക്ക് ദ ട്രാപ്പ് ആൻഡ് ക്യാരീഡ് ഇറ്റ് ഇൻ ടു ദി ഹൗസ്. സെറോ എന്ത് ചെയ്തു? ടുക്ക് ദ ട്രാപ്പ്, അതെടുത്തു. ആൻഡ് ക്യാരീഡ് ഇറ്റ് ഇൻ ടു ദി ഹൗസ്, വീട്ടിലോട്ട് കൊണ്ടുപോയി. മദർ ലുക്ക്, ഐ ഹാവ് കോട്ട് എ ബേർഡ്, ഞാനൊരു പക്ഷിയെ പിടിച്ചു. ഹി ക്രൈഡ്, അവനിങ്ങനെ സന്തോഷമോ സങ്കടമൊക്കെ വന്നിട്ട് അവന് ശബ്ദത്തിൽ പറയാണ്, കരഞ്ഞു. ഐ തിങ്ക് ഇറ്റ്സ് എ നൈറ്റിംഗേൾ, ജസ്റ്റ് സീ ഹൗ ഇറ്റ്സ് ഹേർട്ട് ബീറ്റ്സ്. ഞാൻ വിചാരിക്കുന്നത് ഇതൊരു നൈറ്റിംഗേൾ ആണെന്ന്. നോക്കിക്കേ അതിൻ്റെ ഹേർട്ട് ബീറ്റ് ചെയ്യുന്നത് നോക്കിക്കേ എന്ന് പറയണം. ഓക്കെ. ഹിസ് മദർ സെഡ് ദാറ്റ് ഇറ്റ് വാസ് എ വൈൽഡ് കാനറി. അപ്പോൾ ആ ഒരു ബേർഡിൻ്റെ പേര് നൈറ്റിംഗേൾ അല്ല, വൈൽഡ് കാനറി ആണെന്ന് പറയാണ്. ബി കെയർഫുൾ, ഡോണ്ട് ഹേർട്ട് ഇറ്റ്, യു ഹാഡ് ബെറ്റർ ലെറ്റ് ഇറ്റ് ഗോ. അതിനെ പറഞ്ഞയക്കുന്നതാണ് നിനക്ക് നല്ലത്, അതിനെ ഹേർട്ട് ചെയ്യരുത്, നീ നന്നായിട്ട് ശ്രദ്ധിക്കണം. കെയർഫുൾ. ഓക്കെ. അതാണ് അമ്മ പറഞ്ഞത് അല്ലേ. നോ, ഐ എം ഗോയിങ് ടു ഗിവ് ഇറ്റ് സം ഫുഡ്, ഹി സെഡ്. അപ്പോൾ ഞാൻ അതിന് കുറച്ച് എന്തെടുക്കാൻ പോവാണ്, ഫുഡൊക്കെ കൊടുക്കാൻ പോവാണ് എന്ന് പറയാണ്. കണ്ടോ അതിനകത്ത് ഒരു കുഞ്ഞു ബേർഡ് കുടുങ്ങിയിട്ടുണ്ട്. അതിൻ്റെ പേരാണ് വൈൽഡ് കാനറി. ഓക്കെ, ഇവിടെ പറയുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇനി അടുത്ത് നോക്കാം. എ വാർണിംഗ്. സിറോ പുട്ട് ദ ബേർഡ് ഇൻ എ കേജ്. അങ്ങനെ ആ കൂട്ടിലടച്ചു. ഫോർ 2 days, 2 ദിവസം കഴിഞ്ഞപ്പോൾ ഹി ഗേവ് ഇറ്റ് സീഡ്സ് ആൻഡ് വാട്ടർ. അവൻ അങ്ങനെ ഫുഡൊക്കെ അങ്ങനെ കൊടുത്തു, ഫുഡും വാട്ടറൊക്കെ കൊടുത്തു. ഓൺ ദ 3rd day, 3ാമത്തെ ദിവസം, ഹി ഫോർഗോട്ട് ഓൾ അബൌട്ട് ദി ബേർഡ്. അവന് ബേർഡിനെ കുറിച്ച് തന്നെ മറന്നുപോയി. 2 ദിവസമൊക്കെ അവന് ഭയങ്കര ശ്രദ്ധയും ഫുഡ് കൊടുക്കലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ 3ാമത്തെ ദിവസം അവന് മറന്നുപോയി. ഹി ഡിഡ് നോട്ട് ഈവൻ ഫീഡ് ദ ബേർഡ്. അവന് ഭക്ഷണമൊന്നും കൊടുത്തില്ല. ഹിസ് മദർ സെഡ്, അപ്പോൾ പറഞ്ഞു, സീ ഹൗ യു ഹാവ് ഫോർഗോട്ടൻ യുവർ ബേർഡ്, ലെറ്റ് ഇറ്റ് ഗോ. അപ്പോൾ കണ്ടോ, നീ മറന്നുപോയില്ലേ? ഹൗ യു ഹാവ് ഫോർഗോട്ടൻ യുവർ ബേർഡ്, നിൻ്റെ ബേർഡിനെ കുറിച്ച് നീ മറന്നുപോയില്ലേ, ലെറ്റ് ഇറ്റ് ഗോ, അത് പൊയ്ക്കോട്ടെ എന്ന് പറയാം. ദെൻ സെറോ വെൻറ്റ് ടു ദി കേജ് ആൻഡ് സ്റ്റാർട്ടഡ് ക്ലീനിങ് ഇറ്റ്. അപ്പോൾ എന്ത് സംഭവിച്ചു? സെറോ കേജൊക്കെ കേജിൻ്റെ അടുത്ത് പോയി, എന്നിട്ട് അത് ക്ലീൻ ചെയ്യാൻ തുടങ്ങി. ഹി പുട്ട് ഹിസ് ഹാൻഡ് ഇൻ ടു ദി കേജ്. അതിൻ്റെ അകത്തേക്ക് കൈ ഇങ്ങനെ ഇട്ടപ്പോൾ ദ ലിറ്റിൽ ബേർഡ് വാസ് ഫ്രൈറ്റൻ. അത് പേടിച്ച് പോയിട്ടോ. ഇറ്റ് ഫ്ലാപ്ഡ് ഇറ്റ്സ് വിങ്സ്. അതിങ്ങനെ അതിൻ്റെ ചിറകുകളൊക്കെ എന്ത് ചെയ്തു? ഫ്ലാപ്ഡ്, ഇങ്ങനെ ഉയർത്തിപ്പോയി. ആഫ്റ്റർ ദ ക്ലീനിങ്, സെറോ വെൻറ്റ് ഔട്ട് ടു ഗെറ്റ് സം വാട്ടർ. അങ്ങനെ ക്ലീനൊക്കെ ചെയ്തതിന് ശേഷം എന്ത് ചെയ്തു? കുറച്ച് വെള്ളമൊക്കെ കൊടുന്നു. ഹി ഹാഡ് ഫോർഗോട്ടൻ ടു ഷട്ട് ദ കേജ്. വെള്ളം കൊടുന്ന് വെച്ചിട്ട് അവൻ എന്ത് ചെയ്തു? കേജ് അടയ്ക്കാൻ മറന്നുപോയി. സെറോ ഷട്ട് ദ കേജ് ഓർ ദ ബേർഡ് വിൽ ഫ്ലൈ ഔട്ട് ആൻഡ് ഹേർട്ട് ഇറ്റ് സെൽഫ്, ഹിസ് മദർ കോൾഡ് ഔട്ട്. അപ്പോൾ പറയാണ്, കേജ് അടയ്ക്കുമോ, അതല്ലാന്നുണ്ടെങ്കിൽ അതിന് മുറിയും, മുറിയും. അപ്പോൾ അതിന് ആ കേജ് അടക്കുമെന്ന് മദർ പറഞ്ഞു. അങ്ങനെ ദ ഫോളൻ ബേർഡ്, ബിഫോർ സെറോസ് മദർ കുഡ് കംപ്ലീറ്റ് ഹെർ വേർഡ്സ്, അത് പറഞ്ഞു തീർക്കുമ്പോഴേക്ക് ദ ബേർഡ് കെയിം ഔട്ട് ഓഫ് ദ കേജ്. ബേർഡ് എന്ത് ചെയ്തു? അതിനകത്ത് നിന്നും പുറത്തോട്ട് വന്നു. ഇറ്റ് സ്പ്രെഡ് ഇറ്റ്സ് വിങ്സ് ആൻഡ് ഫ്ലൂ എറൗണ്ട് ദ റൂം. അതിൻ്റെ വിങ്സൊക്കെ ഇങ്ങനെ വിടർത്തിയിട്ട് അത് വീടിന് ചുറ്റും, ആ റൂമിന് ചുറ്റും എന്ത് ചെയ്തു? ഫ്ലൂ, പറന്നു. ഇറ്റ് ഹിറ്റ് എഗെയിൻസ്റ്റ് ദ വിൻഡോ ആൻഡ് ഫെൽ. അപ്പോൾ എന്താണ്, അവർക്ക് ഇവിടെ പറക്കാൻ സ്ഥലം ഉണ്ടാവില്ല റൂമിനകത്ത്. അപ്പോൾ വിൻഡോയിൽ പോയി ഇടിച്ചു. കാരണം എന്താ, വിൻഡോയിൽ ഇങ്ങനെ ലൈറ്റും പുറമേയൊക്കെ കണ്ടപ്പോൾ അവർ പോയി, ഗ്ലാസ് ഉള്ളത് അറിയാതെ പോയി തട്ടി അത് വീണു. സെറോ കെയിം റണ്ണിങ് ഇൻ. അവൻ ഓടിയിട്ട് വന്നു. ഹി പിക്ക് ദ ബേർഡ് അപ്പ്. എന്നിട്ട് ആ ബേർഡിനെ ഇങ്ങോട്ടേക്ക് എടുത്തു. ഹി പുട്ട് ഇറ്റ് ബാക്ക് ഇൻ ടു ദി കേജ്. അതിനെന്ത് ചെയ്തു? കേജിലോട്ട് കൊണ്ടുപോയി. ദ ബേർഡ് വാസ് സ്റ്റിൽ അലൈവ്. അപ്പോൾ ആ ബേർഡ് ഇപ്പോഴും എന്താണ്? ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. അപ്പോഴും. ബട്ട് ഇറ്റ് ലേ ഓൺ ദ ഫ്ലോർ വിത്ത് ഇറ്റ്സ് വിങ്സ് സ്പ്രെഡ് ഔട്ട്. പക്ഷേ അത് ഇവിടെ തന്നെ എന്ത് ചെയ്തു? തറയിൽ തന്നെ ഇങ്ങനെ കിടന്നു, അതിൻ്റെ വിങ്സൊക്കെ ചിറകൊക്കെ ഇങ്ങനെ വിരിച്ചിട്ട്. ഇറ്റ് വാസ് ബ്രീത്തിങ് ഹെവിലി. ഭയങ്കര ഇങ്ങനെ ഉണ്ടല്ലോ, നമുക്ക് അത്തരത്തിൽ പെട്ടെന്ന് ബ്രീത്ത് ചെയ്യുന്നുണ്ടായിരുന്നു, ശ്വസിക്കുന്നുണ്ടായിരുന്നു. സെറോ കെപ്റ്റ് ലുക്കിംഗ് അറ്റ് ഇറ്റ്. അവൻ അതിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. സ്റ്റാർട്ടഡ് വീപ്പിംഗ്. അവന് കരച്ചിലൊക്കെ വന്നു. നമ്മൾ സ്വന്തമായിട്ടൊരു സാധനം നോക്കി ഇങ്ങനെ വരുത്തി അതിന് എന്തെങ്കിലുമൊക്കെ പറ്റുമ്പോൾ നമുക്കും സങ്കടം ഉണ്ടാവും, വേദന ഉണ്ടാവും. അപ്പോൾ അതുപോലെ മദർ, വാട്ട് ഷുഡ് ഐ ഡു നൗ, വാട്ട് ഷാൾ ഐ ഡു നൗ, എന്ത് ഞാൻ ചെയ്യും മമ്മി എന്ന് ചോദിക്കുകയാണ്. ഹി ആസ്ക്ഡ്. യു ക്യാൻ ഡു നത്തിങ് നൗ, ഷീ റിപ്ലൈഡ്.
നിനക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല, നീ അവിടെ ഒന്നും ചെയ്യണ്ട. ഷീ റിപ്ലൈഡ്. അവൾ മറുപടി പറഞ്ഞു. കണ്ടോ ഈ പിക്ചറിനകത്ത് അത് വീഴുന്നത് കണ്ടോ, അവൻ്റെ മുഖം കണ്ടോ, അവനും ഭയങ്കര ടെൻസ്ഡാണ്. ദ സ്ലീപ്ലെസ് നൈറ്റ്, ഉറക്കമില്ലാത്ത രാത്രി. സ്റ്റെറോ സ്റ്റേഡ് ബൈ ദ കേജ് ഓൾ ഡേ, എല്ലാ ദിവസവും സ്റ്റെറോ എന്ത് ചെയ്തു, സെറോ അതിൻ്റെ അടുത്ത് ഇങ്ങനെ സ്റ്റേഡ് നിന്നു. ഹി ഡിഡ് നത്തിങ് ബട്ട് ലുക്ക് അറ്റ് ദ ബേർഡ്, ഒന്നും ചെയ്യില്ല, പക്ഷെ ആ ബേർഡിനെ അങ്ങനെ നോക്കിയിട്ട് നിൽക്കും. ഓൾ ദ ടൈം ദ ബേർഡ് ലേ ഓൺ ഇറ്റ്സ് ബ്രസ്റ്റ് ബ്രീത്തിങ് ഹെവിലി, എപ്പോഴും അത് എന്താണ് ഭയങ്കര സ്പീഡിൽ ഇങ്ങനെ ഹേർട്ട് ബീറ്റ് ചെയ്തുകൊണ്ടിരുന്നു, അത് ശ്വസിച്ചുകൊണ്ടിരുന്നു, ഒരു സുഖമില്ലാത്ത പോലെ പെട്ടെന്ന് അങ്ങനെ. ആഫ്റ്റർ സെറോ വെൻറ്റ് ടു ബെഡ് ദ ബേർഡ് ഡൈഡ്, അങ്ങനെ സെറോ ബെഡിലേക്ക് പോയ സമയത്ത്, ഉറങ്ങാൻ പോയ സമയത്ത് ബേർഡ് എന്ത് ചെയ്തു, ഡൈഡ്, അത് ചത്തുപോയി. ഓക്കെ, അപ്പോൾ എന്ത് സംഭവിച്ചു, സെറോ കുഡ് നോട്ട് സ്ലീപ്പ് ഫോർ എ ലോങ് ടൈം, അവന് ഉറക്കം വന്നില്ല, അവന് പോയി ഉറങ്ങിയിരുന്നു, പക്ഷേ അത് പക്ഷി ഇതായി പോയത് അവന് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എവറി ടൈം ഹി ഷട്ട് ഹിസ് ഐസ് ഹി സോ ദ ബേർഡ് ഗാസ്പിംഗ് ആൻഡ് ലൈങ് സ്റ്റിൽ, അപ്പോൾ അവന് എപ്പോൾ കണ്ണടയ്ക്കുമ്പോഴും അവൻ ആ ഒരു ബേർഡിനെ കുറിച്ചുള്ള ഓർമ്മ മനസ്സിൽ വരുമ്പോൾ അവന് ഉറങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇൻ ദ മോർണിംഗ് വെൻ സെറോ വെൻറ്റ് ടു ദി കേജ്, രാവിലെ സെറോ കേജിനടുത്തേക്ക് ചെല്ലുന്നു. ഹി സോ ദ ബേർഡ് ലൈങ് ഓൺ ഇറ്റ്സ് ബാക്ക്, അത് എന്താണ് അവിടെ ഇങ്ങനെ നിൽക്കുന്നത്, അതായത് ലൈങ് അവിടെ കിടക്കുന്നത് കണ്ടു. സ്റ്റിഫ് വിത്ത് ലെഗ്സ് ക്രോസ്ഡ്, അതിൻ്റെ കാലൊക്കെ ഇങ്ങനെ ക്രോസ് ചെയ്തിട്ട്, അതായത് അവയ്ക്ക് ജീവനില്ലാത്ത പോലെ കിടക്കുന്നത്. സെറോ നെവർ കോട്ട് ബേർഡ്സ് ആഫ്റ്റർ ദാറ്റ്, അതിങ്ങോട്ട് കണ്ട സമയത്ത് കണ്ടോ അത് കിടക്കുകയാണ്. സെറോ പിന്നെ എന്ത് ചെയ്തില്ല, ബേർഡ്സിനെ ഒന്നും പിടിച്ചു കൊണ്ടുവന്നില്ല. കാരണം എന്താ, അവയുടെ ജീവിതം അങ്ങനെയായിരിക്കും. പിന്നെ എന്ത് ചെയ്യും, അത് അവയ്ക്ക് പറക്കാൻ കഴിയില്ല. അവർ പുറമേ സന്തോഷമായിട്ട് സുഖകരമായിട്ട് ഇങ്ങനെ പറന്ന് നടക്കുന്നതല്ലേ. അപ്പോൾ അവർക്ക് നമ്മുടെ കൂട്ടിലിട്ടാലൊന്നും അവർക്ക് ജീവിക്കാൻ കഴിയില്ല, ചിലപ്പോൾ അത് ചത്തുപോകും. അപ്പോൾ നമുക്ക് സങ്കടം വരും. അപ്പോൾ അങ്ങനെ തന്നെയാണ് സെറോക്കും സംഭവിച്ചത്. പിന്നെ സെറോ ഒരിക്കലും ബേർഡ്സിനെ പിടിക്കാനോ ഒന്നിനും പോയിട്ടില്ല എന്നാണ് പറയുന്നത്. ഓക്കെ, ഈ ഒരു ചാപ്റ്റർ ഇതാണ് പറയുന്നത് കേട്ടോ. ഇനി ഇതിൻ്റെ ആക്ടിവിറ്റീസ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ.